ഈ മഹാമാരിയുടെ കാലത്തെ രാജ്യത്തെ തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലെ ജനങ്ങളോടൊപ്പം ചേർന്നു നിന്ന ജനപ്രതിനിധികളെ കണ്ടെത്തുന്നതിനായി ഡൽഹിയിലെ ഗവേണൈ എന്ന സന്നദ്ധ സംഘടന നടത്തിയ സർവേയിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷനും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധി മൂന്നാമത് ഇടം പിടിച്ചു മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ഉയർത്തി അമേധിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തി അമേധിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച ആ സാഹചര്യം നിലനിൽക്കുന്ന ഇടത്തു തന്നെ വയനാട്ടിലേക്ക് ചേക്കേറി മത്സരിക്കേണ്ടി വന്നു അങ്ങനെയുള്ള ആക്ഷേപം കേൾക്കുന്നതിനിടയിൽ തന്നെ തന്റെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ മഹാമാരി കാലത്ത് തിരിച്ചറിയുന്നതിൽ രാജ്യത്ത് മുന്നിലുള്ള മൂന്നാമത്തെ എംപിയാണ് എന്നത് രാഹുൽ ഗാന്ധിക്ക് ഈ ഒരുപാട് ആക്ഷേപങ്ങൾക്കിടയിലും കിട്ടുന്ന ഒരു വലിയ അംഗീകാരം തന്നെ ബിജെപി എംപിയായ അനിൽ ഫിറോജിയാണ് ആ പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് വൈഎസ്ആർ കോൺഗ്രസിൻ്റെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള എംപിയായ അദില പ്രഭാകർ റെഡ്ഡി രണ്ടാമതും രാഹുൽ ഗാന്ധി ആ പട്ടികയിൽ മൂന്നാമതുമെത്തി അവർ ഗവേണായി നമ്മുടെ രാജ്യത്ത് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് അവർ അങ്ങനെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച മികച്ച 25 എംപിമാരെ കണ്ടെത്തി അതിൽ നിന്ന് ഒടുവിൽ 10 എംപിമാരെ അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ 10 എംപിമാരെ കണ്ടെത്തുകയായിരുന്നു മൊത്തത്തിൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങളല്ല ഈ മഹാമാരിയുടെ കാലത്ത് ജനങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ എംപിമാരെയാണ് അവർ കണ്ടെത്തിയത് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ എംപിയായ മെഹുവ മൈത്ര ബാംഗ്ലൂരിൽ നിന്നുള്ള യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ തേജസ്വി സൂര്യ ഹേമന്ത് ഗോഡ്സെ സുഖ്ബീർ സിംഗ് ബാദൽ ശങ്കർ ലാൽവനി നിതിൻ ജയറാം ഗഡ്കരി തുടങ്ങിയ എംപിമാരൊക്കെയും ഈ പട്ടികയിൽ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള ആളുകൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് അദ്ദേഹം എത്തുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നേണ്ടുന്ന കാര്യമില്ല രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ നിന്നും വരാത്ത ആൾ എന്നുള്ളതാണല്ലോ ഇടയ്ക്കിടെ ഇവിടെ ടൂറിന് പോകുന്നത് പോലെ വന്നിട്ട് പോകുന്ന ആളാണ് എന്നുള്ള വിമർശനം ഉയരുന്ന ആളാണല്ലോ പക്ഷെ അപ്പോഴും വളരെ കൃത്യമായി വയനാട് കേന്ദ്രീകരിച്ച് രണ്ട് ഓഫീസുകൾ ഒന്ന് മലപ്പുറം ജില്ലയിലുള്ള നിയോജക മണ്ഡലങ്ങളിലേക്കും വയനാട് ജില്ലയിലുള്ള നിയോജക മണ്ഡലങ്ങളിലേക്കും രണ്ട് ഓഫീസുകൾ തുറന്ന് വളരെ സുസംഘടിതമായി തന്നെ ആ ഓഫീസിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ ഈ കോവിഡ് വന്ന ഘട്ടത്തിൽ തന്നെ അവിടെ ആളുകൾക്ക് കൃത്യമായി സഹായങ്ങൾ എത്തിക്കുന്നത് സഹായം എന്ന് പറയുന്നത് ഭക്ഷ്യധാന്യങ്ങളായിട്ടായാലും മറ്റ് രീതിയിലുള്ള സഹായങ്ങൾ ആരോഗ്യ സഹായങ്ങളായിട്ടുമൊക്കെ അതെത്തിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ആ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഒരു വാർത്ത വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചതും വിമർശിച്ചതുമൊക്കെ നിലമ്പൂരിൽ രാഹുൽ ഗാന്ധിയുടെ എം പി ഫണ്ടിൽ നിന്ന് പണമെടുത്ത് ചെലവഴിച്ച് കൊണ്ടുവന്ന ഭക്ഷ്യധാന്യങ്ങൾ കെട്ടിക്കിടന്ന് നശിച്ചു പോയ വാർത്ത ആളുകൾക്ക് വിതരണം ചെയ്യാതെ ഗോഡൗണിൽ അരിയും മറ്റ് ഭക്ഷ്യധാന്യങ്ങളുമൊക്കെ കെട്ടിക്കിടക്കേണ്ടുന്ന സ്ഥിതിവിശേഷമുണ്ടായ ഒരവസ്ഥ അതിൻ്റെ പേരിൽ നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ ഭാരവാഹികൾക്ക് തന്നെ സ്ഥാനചലനം ഉണ്ടാവുകയും ഒക്കെ ചെയ്തു അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടതെന്താണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ രാഹുൽ ഗാന്ധിയെ ഈ എം പിമാരുടെ പട്ടികയിൽ മുൻനിരയിലേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പെട്ടെന്ന് കേൾക്കുമ്പോൾ എങ്ങനെ രാഹുൽ ഗാന്ധി മൂന്നാമതെത്തുമെന്നുള്ളൊരു സംശയം നമുക്കുണ്ടാകും കാരണം മണ്ഡലം നോക്കുന്നയാളെന്നാൽ മണ്ഡലത്തിലുണ്ടാകണം എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സങ്കല്പം പക്ഷേ മണ്ഡലം നോക്കാൻ മണ്ഡലത്തിലില്ലെങ്കിലും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് അറിഞ്ഞ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം ഘട്ടങ്ങളിൽ ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാകുമ്പോൾ ഒരാളുടെ ഒരു ജനപ്രതിനിധിയുടെ അടയാളപ്പെടുത്തലായി മാറുന്നത് അതിൽ രാഹുൽ ഗാന്ധി വിജയിച്ചിട്ടുണ്ട് വയനാട്ടിൽ ഈ പഠന സഹായമായിട്ടായാലും ചികിത്സാ സഹായമായിട്ടായാലും അവർക്ക് ജീവനോപാധികളുടെ സഹായമായിട്ടായാലും ഒക്കെ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾ വളരെ ശ്രദ്ധേയമായി ഉണ്ടായിരുന്നു അദ്ദേഹം വയനാട്ടിലെത്തിയ അവസരങ്ങളിലെല്ലാം അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തി ജില്ലാ ഭരണകൂടവുമായി ചർച്ചകൾ നടത്തി ഈ എന്തൊക്കെയാണ് ഒരു എം പിയുടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടാകേണ്ടുന്ന ഇടപെടലുകൾ എന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിജയം തന്നെയാണ് അത് അമേത്തിയിൽ നിന്ന് ജനങ്ങളോടൊപ്പമില്ല എന്നുള്ളതിൻ്റെ പേരിൽ തിരസ്കരിക്കപ്പെട്ട രാഹുൽ ഗാന്ധിക്ക്
വയനാട്ടിൽ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടാകുന്നത് തീർച്ചയായും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സൂചന തന്നെയാണ്.